Hi guys, welcome back to my channel. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഒരു തന്തൂരി ചിക്കൻ ആണ് വിത്തൗട്ട് തന്തൂർ ഓവൻ. തന്തൂർ ഓവൻ ഇല്ലാതെ ഏത് ഓവൻ ഇല്ലാതെ തന്നെ നമ്മൾ തന്തൂരി ചിക്കൻ ഉണ്ടാക്കാൻ പോവാണ്. ഫുൾ ഫ്ലേവർ ആയിരിക്കും ആൻഡ് വെരി സ്മോക്കി ഫ്ലേവർ ആയിട്ടുള്ള ഒരു തന്തൂരി ചിക്കൻ. സോ അത് നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ ചിക്കൻ. സോ ദിസ് ഇസ് ചിക്കൻ. ഞാനിത് ചിക്കൻ തൈസ് ലെഗ്സ് ആണ് എടുത്തേക്കണേ. ഫുൾ ലെഗ്സ് ആണ്. ലെഗ്സ് ആയിട്ട് മേടിക്കാൻ കിട്ടും, അതുകൊണ്ട് ഞാൻ ലെഗ്സ് എടുത്തു. പിന്നെ വേണ്ടത് യോഗർട്ട്, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ സോൾട്ട്, പിന്നെ ടർമറിക് ആൻഡ് ചില്ലി പൗഡർ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ചിക്കൻ ക്ലീൻ ചെയ്തെടുത്ത ചിക്കനാണ്. ഈ ചിക്കന് നമ്മൾ ഒരു കത്തി വെച്ചിട്ട് ഗ്യാസ് നല്ല ഡീപ്പായിട്ട് കട്ട്സ് ഉണ്ടാക്കണം. കാരണം നമ്മുടെ മസാല നന്നായിട്ട് പിടിക്കണമെങ്കിൽ സെൻറ്ററിലേക്ക് വേണമെങ്കിൽ നമ്മൾ നന്നായിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ നന്നായിട്ട് വരയണം. ചിക്കനൊക്കെ നന്നായിട്ട് വരഞ്ഞെടുത്തേക്കാണ്. നല്ല ഡീപ്പായിട്ട് ചെയ്യണം. അപ്പൊ എത്ര ഡീപ്പായിട്ട് ചെയ്യണോ അപ്പൊ അതിന്റെ അകത്തേക്ക് മസാല പിടിക്കും. മസാല അകത്തേക്ക് പിടിക്കുമ്പോഴാണ് നമ്മുടെ ടേസ്റ്റ് കൂടുതൽ. നിങ്ങൾക്ക് ചിക്കൻ്റെ ഏത് വലിയ പീസസ് എടുക്കാം കേട്ടോ. നമ്മൾ കുറച്ച് വലിയ പീസസ് ആയിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. തന്തൂരി ചിക്കൻ വലിയ പീസസ് ആയിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ കട്ട് ചെയ്യാം. ഞാനിവിടെ ഞാൻ ലെഗ്സ് മാത്രം ഉപയോഗിക്കണേ. ചിക്കനൊക്കെ ഞാൻ എല്ലാ ചിക്കനും നന്നായിട്ട് വരഞ്ഞിട്ടുണ്ട്, നല്ല ഡീപ്പായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം. ഏകദേശം 2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ട്. പിന്നെ ഒരു 2 ടീസ്പൂൺ യോഗർട്ട് കേർഡ്. പിന്നെ ഞാൻ ഉപയോഗിക്കാൻ പോണത് കാശ്മീരി ചില്ലി 2 ടീസ്പൂൺ ആണ്, നല്ല കളർ കിട്ടാൻ വേണ്ടി. എരിവ് അനുസരിച്ച് മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ നമുക്ക് ലാസ്റ്റ് ആയിട്ട് വേണ്ടത് ടേസ്റ്റ് അനുസരിച്ച് 1 ടീസ്പൂൺ ഒന്നര ടീസ്പൂൺ ആഡ് ചെയ്യാണ്. ഇനി അതെല്ലാം കൂടി നന്നായിട്ട് മാരിനേറ്റ് ചെയ്യും. നന്നായിട്ട് ഈ മസാല ചിക്കൻ്റെ നമ്മൾ കട്ടിൻ്റെ അകത്തേക്ക് നമ്മൾ ആ ഇൻസിഷൻ്റെ അകത്തേക്ക് മാരിനേറ്റ് ചെയ്ത് പിടിപ്പിക്കണം. സെൻറ്ററിലേക്ക് എത്തണം, ചിക്കൻ്റെ സെൻറ്ററിലേക്ക് ഈ മാരിനേഷൻ എത്തണം. ഓക്കെ, അപ്പോൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു 30 minutes അടച്ചു വെക്കുക. റൂം ടെമ്പറേച്ചർ അടച്ചു വെച്ചാൽ മതി. I'm going to keep it 30 minutes. All the same time I'm going to wash my hands. 30 minutes is over, so I'm going to fry it now. അപ്പോൾ ഇനി നമ്മൾ പാൻ അടുപ്പത്ത് വെക്കാം. പാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാക്കി കഴിയുമ്പോൾ നമ്മൾ കുറച്ച് ഓയിലും പിന്നെ ഒരു സ്പൂൺ ബട്ടർ ആഡ് ചെയ്യുക. അപ്പോൾ ഈ ഓയിലൊക്കെ ചൂടായ ശേഷം നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ നമ്മുടെ ചിക്കൻ ഇല്ലേ, നമ്മൾ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഷാലോ ഫ്രൈ ചെയ്തെടുക്കും. തന്തൂരി ചിക്കൻ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ടല്ലോ. ഈ തന്തൂരി ചിക്കൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ സ്മോക്കി ഫ്ലേവറാണ്, ടേസ്റ്റിയാണ്. പിന്നെ നമ്മൾ കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സ്മോക്കി ഫ്ലേവറില്ലേ തന്തൂർ ഓവനിൽ വെച്ച് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് റിക്രിയേറ്റ് ചെയ്യാണ് ഈ വീഡിയോയിൽ ഞാൻ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക എല്ലാ ചിക്കനും നന്നായിട്ട്. ഒരു ചിക്കൻ വേകാൻ ഒരു 20 minutes എങ്കിലും എടുക്കും. നമ്മൾ ചിക്കൻ ഇടുമ്പോൾ കാര്യം സൂക്ഷിക്കണം, നമ്മൾ ഈ പാൻ ഓവർ ക്രൗഡ് ചെയ്യരുത്. കാരണം കുറേ ചിക്കൻ വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് ഈ ലിക്വിഡും മോയ്സ്ചറും കൂടി വന്നിട്ട് നന്നായിട്ട് ഫ്രൈ ആവത്തില്ല. അപ്പോൾ നമ്മൾ ഓവർ ക്രൗഡ് ചെയ്യാണ്ട് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റി ഡിഷാണ്. എൻ്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഒപ്പം എൻ്റെ ഹസ്ബൻഡിനും ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, 2 വശത്തേക്ക് മറിച്ച് നല്ല ഫ്രൈ ആയി കണ്ട ചാർക്കോൾ അപ്പിയറൻസ് ഒക്കെ ഓൾറെഡി ആ ഒരു ഇതുണ്ട്, കരമലൈസ് ചെയ്ത് കിടക്കുന്നുണ്ട് മുകളിൽ. കണ്ടില്ലെങ്കിൽ തന്തൂരി ചിക്കൻ്റെ ഓൾറെഡി അപ്പിയറൻസ് കിട്ടി. നമുക്ക് ഫ്ലേവറും കൂടി ആഡ് ചെയ്ത് മതി.
നമ്മൾ ലാസ്റ്റ് കാണിച്ചത് എങ്ങനെ ഫ്ലേവർ ആഡ് ചെയ്യേണ്ടതെന്നുള്ള സ്മോക്കി ഫ്ലേവർ. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ ചിക്കനും ഞാൻ വറുത്തെടുക്കാൻ പോവാണ്. നിങ്ങൾക്ക് ചിക്കൻ്റെ ലെഗ്സിന് ഉപയോഗിക്കണമെന്നില്ല കേട്ടോ. എല്ലാ ചിക്കൻ്റെ പാർട്സ് ഏത് പാർട്സ് ആയാലും അടിപൊളിയായിരിക്കും. കുറച്ച് കനത്തിൽ മുറിച്ചെടുക്കണം മാത്രം. ഇതിൻ്റെ മാജിക് പാർട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ചാർക്കോൾ എടുത്തിട്ട് നന്നായിട്ട് കത്തിക്കണം. അത് റെഡ് ഹോട്ടാവണം. കാരണം നമ്മൾ ബേണറിൽ റെഡ് ഹോട്ടാവണ വരെ കത്തിക്കണം. ഇപ്പോൾ റെഡ് ഹോട്ടായി എന്നതിന് ശേഷം ഈ ചാർക്കോൾ ഈ ഒരു സ്റ്റീൽ ബൗളിലേക്ക് വെച്ചിട്ട് നമ്മൾ ഇത് അടച്ചു വയ്ക്കണം. ഇതിനകത്ത് കുറച്ച് മുമ്പ് ഒരു ഓയിൽ ഡ്രിസ്സിൽ ചെയ്യുമ്പോൾ കണ്ടത് സ്മോക്ക് വന്നാണ്ടോ, അതാണ് സ്മോക്ക്. ഈ സ്മോക്ക് നമ്മൾ പാത്രം അടച്ചു വയ്ക്കണം. ഈ സ്മോക്കിൻ്റെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും കയറണം. അപ്പോൾ അതാണ് ഈ സ്മോക്കി ഫ്ലേവർ നമുക്ക് കിട്ടണം. തന്തൂരി ചിക്കൻ്റെ മെയിൻ ആയിട്ടുള്ള കാര്യമാണ് സ്മോക്കി ഫ്ലേവർ. അപ്പോൾ ഇത് കിട്ടണമെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. ഒരു കൽക്കരി എടുത്തിട്ട് നന്നായിട്ട് റെഡ് ഹോട്ടാണ് ബേൺ ചെയ്യുക. അതെ, നമ്മുടെ 2 മിനിറ്റോളം അടച്ചു വയ്ക്കണം. 2 മിനിറ്റ് കഴിഞ്ഞു. ഇതേ ഞാൻ തുറന്നു കഴിഞ്ഞപ്പോൾ നോക്കിയാൽ ഇപ്പോഴും ചെറുതായിട്ട് ആ സ്മോക്കി ഫ്ലേവർ ഉണ്ട്, സ്മോക്ക് വരുന്നുണ്ട്. എനിക്ക് ശരിക്കും വരുന്ന സ്മെല്ല് ചെയ്യാം, സ്മോക്കി ഫ്ലേവർ ചിക്കനിൽ സ്മെല്ല് ചെയ്യാം. ഇനി നമ്മളതേ സംഭവം ഓൾറെഡി റെഡിയായി. ഇത്രയേ ഉള്ളൂ ചെയ്യാൻ. ഇനി നമുക്കിത് പ്ലേറ്റ് ചെയ്യാം. നിങ്ങൾ വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കോട്ടെ, നല്ല ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇത്. നമ്മുടെ തന്തൂരി ചിക്കൻ ഈസ് റെഡി. So we have made tandoori chicken without tandoor oven and with full of flavor and smokiness. It's really good. Please try this at home and let me know how it went. Thank you so much for watching my channel. Thank you. Please like and subscribe for more videos. Thank you. Take care. Bye.